പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ എല്ലാ ലിനൻ ബ്രാൻഡഡ് തുണിത്തരങ്ങളും പ്യുവർ കോട്ടൺ മെറ്റീരിയൽസുകളും അനായാസം പർച്ചേസ് ചെയ്യുവാൻ ലെനോറ ലിനൻ കോട്ടൺ ക്ലോത്ത് ആൻഡ് സ്റ്റിച്ചിംഗ് പാണ്ടിക്കാട് റോഡ് പണ്ടൂർ. ചാലിയാറിൽ കോവിഡ് രോഗികൾക്ക് ആവശ്യമായ ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന പരാതിയുമായി DYFI രംഗത്ത്. പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിലുള്ള എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് UP സ്കൂളിലെ DCC സെന്ററിൽ കഴിയുന്ന ആദിവാസികൾ ഉൾപ്പെടെയുള്ള 11 പേരാണ് നേരത്തിന് ഭക്ഷണം കിട്ടാതെ ദുരിതത്തിലായിരിക്കുന്നതെന്ന് DYFI ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചപ്പോൾ 3 നേരം ഭക്ഷണം നൽകാറുണ്ടെന്നും എന്നാൽ 10 മണി 4 മണി സമയങ്ങളിൽ നൽകാറില്ലെന്നുമുള്ള മറുപടിയാണ് ലഭിച്ചത്. രാവിലെ 7 മണിക്ക് പ്രഭാത ഭക്ഷണം ലഭിച്ചാൽ പിന്നീട് ഉച്ചക്കാണ് ഇവർക്ക് ഭക്ഷണം ലഭിക്കുന്നത്. ശേഷം രാത്രി ഭക്ഷണവും. ഇന്ന് DCC സെന്ററിലെത്തി ചായയും പലഹാരങ്ങളും നൽകിയപ്പോഴാണ് ഇവരുടെ ദയനീയാവസ്ഥ അറിഞ്ഞത്. ഇതിൽ കൂടുതൽ പേരും പാവപ്പെട്ട ആദിവാസികളാണ്. ഇവർക്ക് ആവശ്യമായ ഭക്ഷണം ഉറപ്പാക്കണമെന്നും അല്ലെങ്കിൽ ഭക്ഷണം എത്തിക്കാൻ അനുവാദം നൽകിയാൽ തങ്ങൾ തയ്യാറാണെന്നും DYFI ചാലിയാർ മേഖലാ ഭാരവാഹികളായ PK അരുൺദാസ്, PT ഹാരിസ്, EK റാഷിദ്, ഫാസിൽ ചാലിയാർ, ഹാരിസ് പള്ളിയാലി തുടി എന്നിവർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിലെ ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന DCC സെന്റർ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് കൊടുക്കുന്ന ചെറിയൊരു റേഷൻ സംവിധാനം പോലുള്ള ഭക്ഷണം മാത്രമാണ് അവർക്കിപ്പോൾ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇടപെടുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് 4 മണിക്കൊരു ചായയോ അതിനുശേഷമോ ഒന്നൊരു ചെറിയ ലഘുഭക്ഷണം പോലും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല, പോഷകാഹാരത്തിൻ്റെ കുറവുണ്ട്. നിലവിൽ DCC താമസിക്കുന്നത് 11 പേരാണ്. ആദിവാസികളടക്കമുള്ള സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണം പോലും എത്തിക്കാൻ കഴിവില്ലാത്തവരാണ് ഇപ്പോൾ DCC ചികിത്സയിലുള്ളത്. അപ്പോൾ പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ഇപ്പോൾ നിലവിൽ കൊടുക്കുന്ന ഭക്ഷണം തന്നെ ഞങ്ങളുടെ ഔദാര്യം പോലെയാണ് അവർ കൊടുക്കുന്നതെന്നാണ് ഇപ്പോൾ ഞങ്ങൾ അറിയിച്ചിട്ടുള്ളത്. നിലവിലെ ബോർഡിൻ്റെ തീരുമാനപ്രകാരമാണ് ഇപ്പോൾ കൊടുക്കുന്ന ഭക്ഷണം പോലും കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ DYFI എത്ര ദിവസം വേണമെങ്കിലും അവർക്കുള്ള ഭക്ഷണം നൽകാൻ തയ്യാറാണ്. ഞങ്ങളിപ്പോൾ DCC സന്ദർശിച്ച് അവർക്ക് 4 മണിക്കുള്ള ചായയും പലഹാരവും ഞങ്ങൾ എത്തിച്ചു നൽകിയപ്പോഴാണ് അവരുടെ ഇത്തരത്തിലുള്ള വേദനാജനകമായ കാര്യങ്ങളെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. CPMന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് അടങ്ങുന്ന ഭരണസമിതിയുടെ അനാസ്ഥക്കെതിരെ DYFI തന്നെ രംഗത്തെത്തിയത് ശ്രദ്ധേയമാണ്. ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.